പ്രാവശ്യം കിഡ്നി ആരാ തരുന്നത്? എന്റെ വൈഫിന്റെ ഉമ്മയാണ്. വൈഫിന്റെ ഉമ്മ. ആദ്യത്തെ പ്രാവശ്യം തന്നെ ആദ്യത്തെ എന്റെ ഉമ്മ ഈ ഉമ്മ അല്ലെ? ഉമ്മ തന്നിരുന്നു. ഇതാണ് വൈഫ് അല്ലേ? അവരെ ഉമ്മയാണ് ഇപ്രാവശ്യം എനിക്ക് കിഡ്നി തരണേ അല്ലേ? ഓക്കെ ഓക്കെ അല്ലേ? വീട് ഇതിന് എന്താ ഉമ്മ പറയാനുള്ളത്? വീടൊക്കെ വിറ്റുപോയി. വീട്ടിലെല്ലാം വിറ്റു ചികിത്സക്കും വേണ്ടി അല്ലേ? ചികിത്സക്ക് വേണ്ടിട്ട് പോയി. പിന്നെ വെച്ചതും പോയി. ആദ്യത്തെ കിഡ്നി അല്ലേ? വെച്ചതും പോയി അല്ലേ? പോയി. പിന്നെ ഇപ്പൊ ഒന്നുമില്ല. സാമ്പത്തികമായിട്ടൊന്നും. ഇത് വാടക വീടാണ് അല്ലേ? വീടാണ്. രണ്ടാമത്തെ എന്താണ് അവസ്ഥ ഒന്ന് പറഞ്ഞു കൊടുക്കി. നിങ്ങളാണുള്ള വൈഫ് പേരെന്തായിരുന്നു? ഉമ്മാന്റെ പേര് മൈമൂന. മൈമൂന. നിങ്ങളെ പേര്? എന്റെ പേര് ലുബിന. ലുബിന. 9 വർഷത്തിന് മേലെ ഇങ്ങനെ വന്നിട്ട് അപ്പൊ ഒരു വട്ടം ഉമ്മാന്റെ കൊടുത്തതായിരുന്നു. ഈ ഉമ്മ കൊടുത്തു? ഉമ്മ കൊടുത്തതിന് 1 വർഷമേ കിട്ടിയുള്ളൂ. അത് കോവിഡ് വന്നിട്ട് റിജക്റ്റ് ആയി പോയി. പിന്നെ ഒരു വർഷമേ നിന്നുള്ളൂ. പിന്നെ ന്യൂമോണിയ ബാധിച്ച് കുറച്ച് ക്രിട്ടിക്കലൊക്കെ ആയിരുന്നു. അപ്പൊ